തിരുനാമത്തിന് സ്തുതി. പ്രഭാതത്തിലെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 47-48 വാക്യങ്ങൾ. നസറേനായ യേശു എന്ന് കേട്ടിട്ട് അവൻ, ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ച് പറഞ്ഞു. പ്രെയർ ദാറ്റ് ലീഡ്സ് ടു ലിബറേഷൻ, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന പ്രാർത്ഥന. ഭാരതം നേടിയ സ്വാതന്ത്ര്യം ഒരു ഒറ്റ ദിവസത്തിൻ്റെ പ്രയത്നം കൊണ്ട് നേടിയതല്ല, വർഷങ്ങളുടെ കഠിനമായ സമരവഴികളുടെ ബാക്കിപത്രമാണത്. പല സമരങ്ങളും അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്, പല സ്വരങ്ങളും പട്ടാളക്കാരുടെ ബൂട്ടിനടിയിൽ നിലച്ചിട്ടുണ്ട്. എന്നാൽ ലാത്തി കൊണ്ടോ തോക്കുകൊണ്ടോ അടിച്ചമർത്താൻ പറ്റാത്ത സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ആഗ്രഹം ഓരോ ഇന്ത്യക്കാരൻ്റെ മനസ്സിലും തിളച്ചുകൊണ്ടിരുന്നു. അവൻ പിൻവാങ്ങിയില്ല, ഭയപ്പെട്ടില്ല. ഓരോ ഇന്ത്യക്കാരൻ്റെയും പോരാട്ട വീര്യത്താൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. ബർത്തിമായി അന്ധൻ മാത്രമായിരുന്നില്ല അവൻ. മതത്തിൻ്റെയും രാജ്യത്തിൻ്റെയും നിയമവ്യവസ്ഥകൾ പ്രകാരം സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടവനായിരുന്നു. അടിച്ചമർത്തപ്പെട്ടവരുടെ പ്രതിനിധിയാണ് അയാൾ. അവൻ്റെ താമസ സ്ഥലം എരിഹോവാണ്. യെരുശലേമിലേക്ക് സഞ്ചരിക്കുവാൻ അവൻ അനുവാദമില്ല, കാരണം യെരുശലേം വിശുദ്ധ പട്ടണമാണ്. അവിടെ പാപികൾക്ക് പ്രവേശനമില്ല. എരിഹോവോ ശപിക്കപ്പെട്ടവരുടെ സ്ഥലമാണ്. യെരുശലേമിലേക്ക് പ്രവേശിക്കുവാൻ അവകാശം നിഷേധിക്കപ്പെട്ടവരുടെ പാപികളുടെ ഇടത്താവളമാണ് എരിഹോവ്. മാത്രമല്ല, അവന് അനുവദിച്ചിരുന്നത് എരിഹോവിലെ വഴിയരുകുകളാണ്. വഴിയിൽ നിൽക്കുവാനുള്ള അനുവാദം പാപികൾക്കില്ല. അവിടെയും സ്വാതന്ത്ര്യം ബർത്തിമായിക്ക് നിഷേധിക്കപ്പെടുകയാണ്. ക്രിസ്തുവിനോടുള്ള അവൻ്റെ പ്രാർത്ഥന സൗഖ്യത്തിനു വേണ്ടി മാത്രമായിരുന്നില്ല, കേവലം കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. പിന്നെയോ, മതവും രാഷ്ട്രവും അവനെ തളച്ചിട്ടിരിക്കുന്ന കെട്ടുപാടുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനും വേണ്ടിയായിരുന്നു അവൻ്റെ പ്രാർത്ഥന. ക്രിസ്തുവിൻ്റെ കൂടെയുള്ളവർ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ വിടുതലിനായിട്ടുള്ള അവൻ്റെ ദാഹവും അവൻ്റെ പ്രാർത്ഥനയും ഒരു നിലവിളിയായി മാറി. ദാവീദ് പുത്ര എന്നാണ് അവൻ യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം അവൻ തൻ്റെ വീണ്ടെടുപ്പുകാരനായ മശിഹ എന്ന ബർത്തിമായി ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവനിലൂടെയാണ് തനിക്കുള്ള വിടുതൽ ലഭിക്കുന്നതെന്ന് ബർത്തിമായി വിശ്വസിച്ചു. സ്വാതന്ത്ര്യത്തിൻ്റെ പെരുന്നാളായ പെസഹ ആഘോഷിക്കുവാൻ യെരുശലേമിലേക്ക് പോകുന്ന ക്രിസ്തു തുടർന്നുള്ള യാത്രയിൽ സൗഖ്യം നൽകി ബർത്തിമായെയും ഒപ്പം ചേർക്കുന്നുണ്ട്. ബർത്തിമായും ക്രിസ്തുവിനോടൊപ്പം ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആഘോഷകനായി മാറി. മാത്രമല്ല, ബർത്തിമായി പിന്നീട് ഈ ലോകത്തിന് മുഴുവൻ പാപത്തിൽ നിന്നും സ്വാതന്ത്ര്യം നൽകിയ കുരിശിൻ്റെ ചുവടുവരെ കർത്താവിനോടൊപ്പം യാത്ര ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ നിശബ്ദനായി കടന്നുപോകുന്നവനല്ല നമ്മുടെ ദൈവം. വഴിയിൽ ഉപേക്ഷിക്കുന്നവനുമല്ല, സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ ഒപ്പം കൂട്ടുന്നവനാണ് നമ്മുടെ ദൈവം. നാം അനുഭവിക്കുന്ന വേദനകളുടെയും നിന്ദയുടെയും അപമാനത്തിൻ്റെയും അവസ്ഥയിൽ മൗനമായി നമ്മെ കടന്നു പോകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അവൻ നമുക്ക് സൗഖ്യം മാത്രമല്ല, നമ്മുടെ അവസ്ഥകളെയും രൂപാന്തരപ്പെടുത്തുന്ന ദൈവമാണ്. ഓർക്കുക, ക്രിസ്തുവാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, കുരിശാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ വിജയക്കൊടി. ആമേൻ.